2019 പുറത്തിറങ്ങിയ ജാപ്പനീസ് സീരീസ് ഒൻസോഷി ബോയ്സിന്റെ കഥയാണ് സിനിമാ കഥയിലൂടെ ഇന്ന് നിങ്ങൾ കേൾക്കാനായി പോകുന്നത്. കഥയെ ആരംഭിക്കുന്നത് മൂജി എന്ന വിദ്യാർത്ഥിനിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. കോളേജ് സ്റ്റുഡന്റായ മൂജി തന്റെ കൂട്ടുകാർക്കൊപ്പം സന്തോഷത്തോടെ ജീവിച്ചു വരുന്നു. അന്നൊരിക്കൽ ഒരു സമയം അവൾ ഒരു മാഗസിൻ തുറന്നു. അതിൽ ടായ്ക എന്ന യുവാവിന്റെ ചിത്രമുണ്ടായിരുന്നു. ടായ്ക വളരെ സുന്ദരനായ ഏറെ സമ്പന്നനായ ഒരു വ്യക്തിയാണ്. ടായ്കയുടെ ഭാര്യയാകുവാൻ മൂജി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ തങ്ങളുടെ ലോകങ്ങൾ തമ്മിൽ വലിയ അന്തരമുള്ളതിനാൽ അതൊരിക്കലും സാധിക്കില്ല എന്നും അവൾ ചിന്തിച്ചിരുന്നു. അങ്ങനെയിരിക്കെ ടായ്ക ഒൻസോഷി ബോയ്സ് എന്ന ഒരു ഗ്രൂപ്പിലെ മെമ്പറാണ് എന്ന് അവൾ അറിഞ്ഞു. ആ ഗ്രൂപ്പിൽ മറ്റ് 3 യുവാക്കൾ കൂടി ഉണ്ടായിരുന്നു. റീകോ എന്നും മിന എന്നും ടെൻസൈ എന്നുമായിരുന്നു ബാക്കി 3 പേരുകൾ. അവർ 4 ജപ്പാനിലെ വലിയ സമ്പന്നരുടെ മക്കളാണ്. ചെറുപ്പകാലം തൊട്ടേ ഒന്നിച്ചുള്ളവരും അടുത്ത സുഹൃത്തുക്കളുമാണ്. ആ 4 യുവാക്കളും തങ്ങളുടെ വധുവിനെ തിരഞ്ഞെടുക്കുവാൻ ഒരു റിയാലിറ്റി പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. അത് ഹോസ്റ്റ് ചെയ്യുന്നു എന്നറിയുവാൻ വൈകാതെ മൂജിക്കും സുഹൃത്തുക്കൾക്കും സാധിച്ചു. അതോടെ ഏവരും എക്സൈറ്റഡ് ആയി ആ പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാൻ തുടങ്ങി. കൂട്ടം കൂടലിനും ഒച്ചയ്ക്കുമിടയിൽ മൂജി താഴെ വീഴുക പോലും ചെയ്തു. എന്നിരുന്നാലും മൂജി ആ കോണ്ടെസ്റ്റിന് അപ്ലൈ ചെയ്തു. മൂജിയുടെ ബാക്ക്ഗ്രൗണ്ട് വൈകാതെ നമ്മൾ മനസ്സിലാക്കുന്നു. വളരെ ഹമ്പിളായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ് അവൾക്കുള്ളത്. മൂജിയുടെ അമ്മ വലിയ വിദ്യാഭ്യാസമുള്ള നല്ല കരിയറിലുള്ള വ്യക്തിയായിരുന്നു. പക്ഷേ വിവാഹത്തിന് ശേഷം അച്ഛനൊപ്പം അമ്മ ബേക്കറിയിലേക്ക് പറിച്ചു നടപ്പെട്ടു. ഇപ്പോൾ അച്ഛനൊപ്പം ഒരു ബേക്കറി നടത്തുകയാണ്. ആരെ വിവാഹം കഴിക്കുന്നു അയാളെ ബന്ധപ്പെട്ടിട്ടായിരിക്കും ഒരു സ്ത്രീയുടെ ഫ്യൂച്ചർ ഉണ്ടാവുക എന്നതുകൊണ്ട് മൂജി ചിന്തിച്ചിരുന്നു. തന്റെ അമ്മയെപ്പോലെ സ്ട്രഗിൾ ചെയ്യുകയും സഫർ ചെയ്യുകയും ചെയ്യാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. അടുത്ത ദിവസം കൂട്ടുകാരികൾക്കൊപ്പം ജോഗിംഗ് ചെയ്യുമ്പോൾ അവൾക്കൊരു മെയിൽ വന്നു. കോമ്പറ്റീഷൻ അവൾ സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുള്ള മെയിലായിരുന്നു അത്. തന്റെ ക്രഷിനെ കാണാൻ പോകുന്നു എന്നത് അവളെ ഒരുപാട് സന്തോഷിപ്പിച്ചിരുന്നു. വൈകാതെ മൂജി ഇവന്റ് ലൊക്കേഷനിലേക്ക് ആ കണ്ടസ്റ്റിനായി എത്തി. നിരവധി പെൺകുട്ടികൾ അവിടെ അണിഞ്ഞൊരുങ്ങി എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടേക്കായിരുന്നു ഏറെ സാധാരണമായ വസ്ത്രധാരണത്തോടെ മൂജി എത്തിച്ചേർന്നിരുന്നത്. അവളെ ആ സാധാരണ വസ്ത്രത്തിൽ കണ്ട് മറ്റ് പെൺകുട്ടികളൊക്കെ അവളെ കളിയാക്കാനും കൊച്ചാക്കി പറയാനുമൊക്കെ ആരംഭിച്ചു. മൂജി അതൊന്നും കാര്യമാക്കിയില്ലെന്ന് മാത്രമല്ല അവൾ ആസ്വദിച്ച് അവിടുത്തെ ഭക്ഷണമൊക്കെ കഴിക്കാനും തുടങ്ങി. അവിടെ മുഴുവൻ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് മൂജി അപ്പോൾ അറിഞ്ഞിരുന്നില്ല. അകത്തൊരു മുറിയിലുണ്ടായിരുന്ന ഒൻസോഷി ബോയ്സ് ആ റെക്കോർഡിംഗ് കാണുന്നുണ്ടായിരുന്നു. മൂജിയുടെ ഭക്ഷണം കഴിക്കലും അവളുടെ ആറ്റിറ്റ്യൂഡുമൊക്കെ അവർക്ക് വലിയ കൗതുകമായി തോന്നി. അവൾ വളരെ തമാശക്കാരിയാണ് എന്ന രീതിയിലായിരുന്നു അവർ 4 എടുത്തത്. ബാക്കി 3 പോയിട്ടും റീകു മൂജിയെ കുറച്ചു നേരം കൂടി നോക്കി നിന്നു. മൂജിയുടെ മേൽ റീകു ഇംപ്രസ്ഡ് ആയിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്നുണ്ടായിരുന്നു. അന്ന് വൈകുന്നേരത്തോടെ വന്നെത്തിയ നിരവധി പെൺകുട്ടികളിൽ നിന്നും 10 മാത്രം അടുത്ത റൗണ്ടിലേക്ക് സെലക്ട് ചെയ്യപ്പെടും എന്ന വിവരമെത്തി. എല്ലാവരും അതാരെന്നറിയുവാൻ നിരന്നു നിൽക്കുകയായിരുന്നു. ഭാഗ്യവശാൽ മൂജിയും അടുത്ത റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മൂജിക്ക് സന്തോഷം അടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന അസൂയാലുവായ ഒരു പെൺകുട്ടി അവളെ തള്ളി അടുത്തുള്ള പൂളിലേക്കിട്ടു. നീന്താൻ അറിയാൻ പാടില്ലാത്ത മൂജി വെള്ളത്തിന് മുകളിൽ നിൽക്കുവാൻ പാടുപെട്ടു. അത് കണ്ട് ആരോ ഒരാൾ വെള്ളത്തിലേക്ക് എടുത്തു ചാടി മൂജിയെ രക്ഷപ്പെടുത്തി. കഥ അവിടെ നിന്നും അടുത്ത ദിവസത്തിലേക്ക് നീങ്ങുന്നു. പതിവ് പോലെ മൂജി കോളേജിലെത്തിയിരുന്നു. തലേ ദിവസത്തെ കാര്യങ്ങൾ കൂട്ടുകാരുമായി അവൾ പങ്കുവെച്ചുകൊണ്ടിരുന്നു. തലേ ദിവസം തന്നെ ആരോ സേവ് ചെയ്തെന്നും അതാരെന്ന് തനിക്കറിയില്ലെന്നും അത് തൈകയാവും എന്ന് താൻ വിശ്വസിക്കുന്നത് എന്നും അവൾ പറഞ്ഞു. അന്ന് വൈകുന്നേരം ആദ്യ എപ്പിസോഡിന്റെ ബ്രോഡ്കാസ്റ്റ് ഉണ്ടായിരുന്നു. മൂജിയും കൂട്ടുകാരും അത് കണ്ടു. ഒൻസോഷി ബോയ്സിനെ ഹോസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയായിരുന്നു. തായികയായിരുന്നു ആ ഗ്രൂപ്പിന്റെ ലീഡർ. ടായ്ക ജപ്പാനിലെ ഒരു ലാർജസ്റ്റ് കമ്പനിയുടെ സിഇഒ ആണ്. മിനായി ആകട്ടെ ഒരു പ്രോഗ്രാമിംഗ് ജീനിയസും ഫാർമസ്യൂട്ടിക്കൽ കമ്പനി നടത്തുന്ന കുടുംബത്തിന്റെ അനന്തരാവകാശിയുമാണ്. പക്ഷേ ആളൊരു ഇൻട്രോവേർട്ടും അല്പം നാണം കുണിങ്ങിയുമാണ്. ടസൈ ആകട്ടെ ഒരു അത്ലറ്റാണ്. ടസൈയുടെ അച്ഛന് വലിയൊരു ഫുഡ് ചെയിൻ ശൃംഖല തന്നെയുണ്ട്. റിക്കു ഹൈലി എഡ്യൂക്കേറ്റഡും പല ഭാഷകളിൽ പ്രാവീണ്യമുള്ളവനുമാണ്. കൂടാതെ സമ്പന്ന കുടുംബത്തിലെ അംഗവും. ബ്രോഡ്കാസ്റ്റിനിടയിൽ റീകുവാണ് മൂജിയെ രക്ഷപ്പെടുത്തിയതെന്നും ഫസ്റ്റ് എയ്ഡ് എന്ന തരത്തിൽ ബ്രീത്ത് കിട്ടാതിരുന്ന മൂജിക്ക് മൗത്ത് ടു മൗത്ത് ബ്രീത്ത് നൽകിയത് എന്നും വ്യക്തമാകുന്നുണ്ടായിരുന്നു. വീഡിയോയിൽ അത് കണ്ടതും മൂജി ബ്ലഷ് ചെയ്യാൻ തുടങ്ങി. ടായ്കയോടുള്ള അവളുടെ ഇഷ്ടം മാറി അത് റീകിയിലേക്ക് തിരിയാൻ ആരംഭിച്ചിരുന്നു. പിന്നാലെ നമ്മൾ സുബാക്കി എന്ന പെൺകുട്ടിയെ പരിചയപ്പെടുന്നു. സുബാക്കി വലിയൊരു കോസ്മെറ്റിക് കമ്പനിയുടെ സിഇഒ ആണ്.
യുനോഷി ബോയ്സിന്റെ ബാല്യകാല സുഹൃത്തും സുബാക്കിക്ക് പണ്ട് തൊട്ടേ റീക്കിയോട് ക്രഷ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തലേ ദിവസത്തെ ബ്രോഡ്കാസ്റ്റിൽ റീക്കി മൂജിയെ ചുംബിച്ചത് അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അത് ചോദ്യം ചെയ്യാൻ അവൾ റീക്കിക്കടുത്തെത്തി. അത് എമർജൻസി CPR ആയിരുന്നു എന്ന് റീക്കു പറഞ്ഞെങ്കിലും അതൊന്നും ഉൾക്കൊള്ളാൻ സുബാക്കി ഒരുക്കമായിരുന്നില്ല. അവൾ ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. വൈകാതെ അടുത്ത സെഷൻ തുടങ്ങി. അതൊരു ഫോട്ടോ ആൻഡ് ടോക്കിംഗ് സെഷൻ ആയിരുന്നു. റീക്കുവിനെ അവിടെ കണ്ട മൂജി വല്ലാതെ എക്സൈറ്റഡ് ആയി. റീക്കുവിന് മേൽ അവൾക്കിപ്പോൾ ക്രഷുണ്ട്. മൂജി അവനടുത്തെത്തി തന്നെ രക്ഷപ്പെടുത്തിയതിന് നന്ദി പറഞ്ഞു. തന്നെ ചുംബിച്ചതും അവൾ കൂട്ടിച്ചേർത്തപ്പോൾ ചുംബിച്ചതല്ലെന്നും അവൾ ശ്വാസമെടുക്കാൻ കഷ്ടപ്പെട്ടപ്പോൾ CPR തന്നതു മാത്രമാണ് എന്നും അവൻ വ്യക്തമാക്കി. റീക്കുവിന്റെ ആ പറച്ചിൽ മൂജിയെ അല്പം അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. അവൾ അടുത്ത ഡെസ്കിൽ പോയിരുന്നു. അവിടെ ടെസൈ ഉണ്ടായിരുന്നു. ടെസൈ അവളുമായി സംസാരിച്ചു. വളരെ പ്ലസന്റ് ആയ ഒരു കോൺവെർസേഷൻ ആയിരുന്നു അത്. പിന്നീടായിരുന്നു ടൈഗയ്ക്കൊപ്പം മൂജിയുടെ ഫോട്ടോഷൂട്ട് വന്നത്. ടൈഗയ്ക്കൊപ്പം ഇരിക്കുമ്പോൾ മൂജി അവനടുക്കൽ, എന്തിനാണ് നിങ്ങൾ ഒരു TV ഷോയിലൂടെ ഇങ്ങനെ വധുവിനെ തിരയുന്നത് എന്ന് ചോദിച്ചു. തങ്ങളുടെ പാരന്റ്സ് തങ്ങളുടൻ വിവാഹിതരാകണം എന്ന് സജസ്റ്റ് ചെയ്തെന്നും അപ്പോ തങ്ങൾ ഒന്നിച്ച് ഡിസ്കസ് ചെയ്ത് അത് ഇത്തരത്തിലൊരു ഷോയിലൂടെ ചെയ്താലോ എന്ന് ആലോചിക്കുകയും അത് പ്രവർത്തിക്കുകയുമായിരുന്നു എന്നായിരുന്നു അവന്റെ മറുപടി. കോൺടെസ്റ്റിലെ അടുത്ത അസൈൻമെന്റ് തിരഞ്ഞെടുക്കപ്പെട്ട പെൺകുട്ടികൾ ഓനോഷി ബോയ്സിനൊപ്പം ഡാൻസ് ചെയ്യുന്നതായിരുന്നു. ഡാൻസിൽ മൂജി റീക്കുവിന്റെ അടുത്തു വന്നു. ഇരുവരും ഡാൻസ് ചെയ്യാൻ തുടങ്ങി. പക്ഷേ മൂജിക്ക് ഡാൻസ് കളിച്ച് എക്സ്പീരിയൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ അവൾ പലപ്പോഴും റീക്കുവിന്റെ കാലിൽ ചവിട്ടി. അത് റീക്കുവിനെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. വീണ്ടും ഡാൻസ് തുടരുമ്പോൾ അബദ്ധത്തിൽ അവൾ തന്നെ അവളുടെ വസ്ത്രത്തിൽ ചവിട്ടുകയും റീക്കുവും മൂജിയും താഴേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. റീക്കുവിന് അത് വലിയ നാണക്കേടായി തോന്നിയിരുന്നു. എഴുന്നേറ്റ് റീക്കു അവിടെ നിന്ന് മാറിപ്പോയി. മൂജി അവൻ പിടിച്ചെഴുന്നേൽപ്പിക്കുക പോലും ചെയ്തില്ല. മിനായ് അങ്ങോട്ടേക്ക് കടന്നു വരികയും തന്റെ കൈനീട്ടി അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും ചെയ്തു. ഏറെ ജെന്റിൽമാനായ മിനായ് ശേഷം അവൾക്കൊപ്പമായിരുന്നു ഡാൻസ് കളിച്ചത്. ഡാൻസ് കളിക്കാൻ അറിയാത്ത മൂജിയെ അവൻ ഡാൻസ് സ്റ്റെപ്പുകൾ വളരെ ലളിതമായി പഠിപ്പിച്ചു കൊടുത്തു. വൈകാതെ അടുത്ത ഘട്ടത്തിലേക്ക് എത്തി. ഓനോച്ചി ബോയ്സിന് ഫൈനൽ റൗണ്ടിലേക്ക് 3 പെൺകുട്ടികളെ തിരഞ്ഞെടുക്കണമായിരുന്നു. ഭാഗ്യവശാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ മൂജിയും ഉണ്ടായിരുന്നു. മറ്റ് 2 പേർ ഫുമിനോ എന്ന പെൺകുട്ടിയും യു എന്ന പെൺകുട്ടിയുമായിരുന്നു. കഥ അവിടെ നിന്നും ഫുമിനോയിലേക്ക് തിരിയുന്നു. ഫുമിനോ ഗ്രാമത്തിൽ നിന്നും നഗരത്തിലേക്ക് താമസം മാറ്റിയ പെൺകുട്ടിയാണ്. അവളുടെ പാരന്റ്സ് പണ്ട് ദരിദ്രരായിരുന്നു, പിന്നീട് സമ്പന്നരായി. അങ്ങനായിരുന്നു നഗരത്തിലേക്ക് മാറുന്നത്. ഇപ്പോൾ അവൾ വളരെ പ്രസ്റ്റീജിയസ് ആയ ഒരു കോളേജിൽ പഠിക്കുന്നു. അവളുടെ സ്കൂൾ ഡേയ്സിൽ അവൾ ഒരുപാട് ബുള്ളി ചെയ്യപ്പെട്ടിരുന്നു. അവൾക്കേറ്റ ആ ഉപദ്രവങ്ങൾ അവളെ ഒട്ടും സഹാനുഭൂതിയില്ലാത്ത പരുക്കൻ സ്വഭാവമുള്ള ഒരാളാക്കി മാറ്റിയിരുന്നു. പക്ഷേ റിയാലിറ്റി ഷോയിൽ അടുത്ത ഘട്ടം ആരംഭിച്ചപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും മികച്ചത് താനാണ് എന്ന തരത്തിൽ അവൾ മറ്റുള്ളവരോട് ഇടപഴകുകയും ഏറ്റവും നല്ല രീതിയിൽ യുനോഷി ബോയ്സിന് മുമ്പിൽ പെരുമാറുകയും ചെയ്തു പോന്നു. അതേസമയം യു ആകട്ടെ മൂജിയെപ്പോലൊരു മോഡസ് ഫാമിലിയിൽ നിന്നുള്ളതായിരുന്നു. സമ്പന്നനായ ഒരു വ്യക്തിയെ വിവാഹം കഴിച്ച് തന്റെ അമ്മയുടെ ജീവിതമൊക്കെ മെച്ചപ്പെടുത്തണം എന്നേ അവൾക്കുണ്ടായിരുന്നുള്ളൂ. അവൾ വളരെ ജെനുവിനായ ശുഭാപ്തി വിശ്വാസമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഫുമിനോയെ പോലെ ആയിരുന്നേയില്ല. അടുത്ത ദിവസം 3 ഫൈനലിസ്റ്റും വലിയൊരു മാൻഷനിലേക്ക് എത്തി. ആ വലിയ ബംഗ്ലാവിലായിരുന്നു അവർ അടുത്ത കുറച്ചു ദിവസം താമസിക്കേണ്ടത്. അടുത്ത റൗണ്ട് എന്തെന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ട പെൺകുട്ടികൾ തങ്ങളുടെ ടാലന്റ് ഷോക്കേസ് ചെയ്യണമായിരുന്നു. ഫുമിനോ തന്റെ ഇക്കബാന സ്കില്ലുകൾ ഉപയോഗിച്ച് ഏവരെയും ഇംപ്രസ് ചെയ്യിച്ചു. അവളുടെ ആ സ്കില്ല് കണ്ട് ടസൈക്ക് അവൾക്ക് മേൽ വലിയ താല്പര്യവും തോന്നി. അടുത്തത് യുവിന്റെ അവസരമായിരുന്നു. അവൾ തന്റെ മേക്കപ്പ് സ്കില്ലുകൾ ഷോക്കേസ് ചെയ്തു. അതിഭംഗിയിൽ അണിഞ്ഞൊരുങ്ങി അവർക്ക് മുമ്പിലെത്തി. മനായിക്കാകട്ടെ അത് കണ്ട് ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അടുത്തത് മൂജിയുടെ അവസരമായിരുന്നു. അവൾ പെർഫോം ചെയ്തത് ഒരു ഡാൻസ് ആയിരുന്നു. മികച്ച ഡാൻസ് മൂവുകളും സിമ്പിളായുള്ള വസ്ത്രധാരണവും ഒക്കെ കൊണ്ടും അവർ 4 പേർക്കും മൂജിയെ ഇഷ്ടപ്പെട്ടു. അടുത്ത ദിവസം പകലിൽ മൂജി ജോഗിങ്ങിനായി ഇറങ്ങി. റീക്കുവും ജോഗ് ചെയ്യുന്നുണ്ടായിരുന്നു. റീക്കുവിനൊപ്പം ഓടിയെത്താൻ അവൾ ശ്രമിച്ചു. പക്ഷേ റീക്കു ആകട്ടെ അവളിൽ നിന്ന് ഓടിയകലാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. മൂജിയും പിന്നാലെ ഓടിയെത്താൻ ശ്രമിച്ചെങ്കിലും ഒടുവിൽ വയ്യാതെ തളർന്നു വീണു. ഒടുവിൽ വീണ് അവൾ റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയപ്പോൾ റീക്കു തിരികെയെത്തി അവളെ കൈകൊടുത്ത് പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൾക്കായി കുടിക്കുവാൻ വാട്ടർ ബോട്ടിലും നൽകി. താൻ സ്പെഷ്യലായി അവൾക്കന്ന് ഫീൽ ചെയ്തിരുന്നു. ആ സമയം അവിടെ വെച്ച് റീക്കുത്തിന്റെ ടീഷർട്ട് ഊരിയപ്പോൾ അവന്റെ പുറത്ത് പൊള്ളിയതിന്റെ പാടുകൾ അവൾ നോക്കിക്കണ്ടു. ഇതേ സമയം മറ്റൊരു വശത്ത് യുവും മിനായും കണ്ട് സംസാരിക്കുകയായിരുന്നു. അവർ തങ്ങളുടെ ഹോബീസും മറ്റും പങ്കുവെച്ചു. തനിക്ക് മാങ്ക എഴുതുവാൻ ഇഷ്ടമാണ് എന്ന് പറഞ്ഞ മിനായ് താൻ എഴുതിയ മാങ്ക അവൾക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അത് യുവിന് ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. അത് പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞ് അവൾ അവനെ മോട്ടിവേറ്റ് ചെയ്തു. പക്ഷേ മിനായ്ക്ക് എന്തോ ഒരു മടിയായിരുന്നു. വൈകാതെ അവരെല്ലാവരും ഒന്നിച്ച് മൗണ്ടൈനിലേക്ക് ഒരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. ഒരു പബ്ലിക് ഏരിയയിലായിരുന്നു അവരപ്പോൾ ഉണ്ടായിരുന്നത്. ആ സമയം യുവിനെ ചുറ്റി വളഞ്ഞ് നിരവധി പെൺകുട്ടികളെത്തി. യുവിന്റെ ഫാൻസ് ആയിരുന്നു അവർ മുഴുവൻ. യുവിന്റെ മേക്കപ്പ് സ്കില്ലുകളൊക്കെ കണ്ട് അവളുടെ ഫാനായി മാറിയവർ ചുറ്റും
ചുറ്റിവളഞ്ഞ ഫാൻസ് അവളോട് മേക്കപ്പ് സ്കില്ലുകളെ പറ്റിയും ഉപദേശങ്ങളും ഒക്കെ ചോദിക്കാൻ തുടങ്ങി. അവിടുണ്ടായിരുന്ന ഫുമീനോക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൾക്ക് അസൂയ തോന്നി. യൂ ദരിദ്രയാണെന്നും ഈ ഷോയിലൊക്കെ പങ്കെടുക്കാൻ ഒരു യോഗ്യതയും ഇല്ലാത്തവളാണ് എന്നൊക്കെ പറഞ്ഞ് ഫുമീനോ തന്റെ വെറുപ്പ് പ്രകടിപ്പിക്കാൻ ആരംഭിച്ചു. അവിടുണ്ടായിരുന്ന കുറച്ച് പെൺകുട്ടികൾ അത് റെക്കോർഡ് ചെയ്തെടുത്തിരുന്നു. അവരത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. സ്വാഭാവികമായും ഫുമീനോക്കെതിരെ വല്ലാതെ വെറുപ്പ് പടരുവാൻ തുടങ്ങി. ഇടുങ്ങിയ ചിന്താഗതിയുള്ളവളാണ് എന്നൊക്കെ പറഞ്ഞ് ഫുമീനോക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ തന്നെ നടന്നു. ഷോയുടെ ഡയറക്ടറും അതിൽ വല്ലാതെ ദേഷ്യത്തിലായിരുന്നു. യുനോഷി ബോയ്സിന്റെ മുമ്പിലും അതെത്തി. യുനോഷി ബോയ്സ് അവളോട് ജെനുവിനായിരിക്കുവാനും സ്റ്റാറ്റസിലും വസ്ത്രധാരണത്തിലും ഒന്നുമല്ല കാര്യം എന്നൊക്കെ പറയുകയും ചെയ്തു. ഫുമീനോയുടെ അവസ്ഥ മനസ്സിലാക്കി ടസേ അവളെ സമാധാനിപ്പിക്കാൻ ചെന്നെങ്കിലും ടസേയെ ഫുമീനോ അവഗണിക്കുകയായിരുന്നു ചെയ്തത്. കാരണം ഗ്രൂപ്പിലെ ഏവരും സമ്പന്നരാണെങ്കിലും ആ കൂട്ടത്തിൽ സമ്പത്തിന്റെ കാര്യത്തിൽ നാലാമതുള്ളത് ടസേയായിരുന്നു. അടുത്ത ദിവസം ഗ്രൂപ്പ് ഒന്നിച്ച് ഐസ് സ്കേറ്റിംഗിനായി പോയി. മൂജിയാകട്ടെ വറീഡായിരുന്നു. അവൾക്ക് ഐസ് സ്കേറ്റിംഗ് പരിചയമുണ്ടായിരുന്നില്ല. ഫുമീനോ അഭിനയിച്ച് മൂജിയെ എൻകറേജ് ചെയ്യുകയും ശ്രമിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞ് കൈയടിക്കുകയും ഒക്കെ ചെയ്തു. യു ആ സമയം വെറുതെ ഇങ്ങനെ അഭിനയിക്കുന്നത് എന്തിനാ, നീയായി തന്നെ നിന്നാ പോരെ എന്ന് ഫുമീനോയോട് പറഞ്ഞു. യുനോഷി ബോയ്സും അത് തന്നെ ഫുമീനോയോട് പറഞ്ഞു. അത് ഫുമീനോയെ വല്ലാതാക്കി. ശേഷം ഏവരും സ്കേറ്റിംഗ് ആരംഭിച്ചു. പക്ഷേ മൂജിക്ക് കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. അവൾ വലിയ അപകടത്തിലേക്ക് പോയിക്കൊണ്ടേയിരുന്നു. അപകടമാണെന്ന് കണ്ടതും ടായ്ക്ക് ചാടിയിറങ്ങി അവളെ രക്ഷപ്പെടുത്തുവാനായി പാന് ചെല്ലാൻ തുടങ്ങിയെങ്കിലും അപ്പോഴേക്കും റേക്ക് വന്ന് അവളെ രക്ഷപ്പെടുത്തിയിരുന്നു. ടായ്ക്ക് അത് കണ്ട് അല്പം അപ്സെറ്റായി. എന്നിരുന്നാലും അവൾ സേഫാണല്ലോ എന്ന് കരുതി ആശ്വസിച്ചു. അന്ന് ഈവനിങ്ങിൽ ടസായി മൂജിയെ എങ്ങനെ സ്കേറ്റ് ചെയ്യണം എന്ന് പഠിപ്പിക്കാൻ തുടങ്ങി. ഇരുവരും ക്ലോസ് ആയി ഇടപഴകിയായിരുന്നു അത് പഠിച്ചുകൊണ്ടിരുന്നത്. അത് നോക്കിക്കണ്ട റേക്കുവിന് അത്ര സഹിച്ചില്ല. യാഥാർത്ഥ്യത്തിൽ ഗ്രൂപ്പിലെ പയ്യന്മാർക്കൊക്കെയും അവളേറെ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് ടസേ അവളുമായി സംസാരിക്കുമ്പോൾ ഗ്രൂപ്പിന് പുറത്ത് തങ്ങൾക്ക് സുബാക്കി എന്ന് പേരുള്ള മറ്റൊരു സുഹൃത്തു കൂടിയുണ്ട് എന്നവൻ അവളെ അറിയിച്ചു. അവരിരുവരും ഇരുന്ന് അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ ഫുമീനോ ദൂരെ നിന്നും അവരെ കണ്ടിരുന്നു. ഫുമീനോ കസൂയ തോന്നി. പിന്നീട് മുജി ടായികയ്ക്ക് മുമ്പിൽ ചെന്നുപെട്ടു. ടായികയും അവളെ ഒരു ഡേറ്റിനായി ക്ഷണിച്ചു. അത് അവൾക്കല്പം ഷോക്കിംഗ് ആയിരുന്നു. അടുത്ത ദിവസം മിനായ്ക്ക് ഒരു ഫോൺ കോൾ വന്നു. ഒരു പബ്ലിഷറിൽ നിന്നായിരുന്നു അത്. നിങ്ങളയച്ച മാങ്ക ഇഷ്ടപ്പെട്ടെന്നും അത് പബ്ലിഷ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു എന്ന് പറഞ്ഞുമായിരുന്നു ഫോൺ കോൾ. മിനായി അതിശയിച്ചു. കാരണം അവൻ തന്റെ മാങ്ക ആർക്കും അയച്ചിരുന്നില്ല. പിന്നാലെ അവൻ ഓടി യുവിന്റെ അടുത്തേക്ക് ചെന്നു. മിനായുടെ ആ നേട്ടത്തിൽ യു വലിയ ഹാപ്പി ആയിരുന്നു. താനാണ് അത് അയച്ചത് എന്നും മിനായിക്കടുത്ത് യു കൂട്ടിച്ചേർത്തു. മിനായി അതിശയിച്ചു. അവളോടവൻ ഒരുപാട് നന്ദി പറയുകയും ചെയ്തു. അന്ന് വൈകുന്നേരമായിരുന്നു മുജിക്ക് ടൈക്കൊപ്പം ഡേറ്റിന് പോവേണ്ടിയിരുന്നത്. യു അവളെ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഹെൽപ്പ് ചെയ്യാൻ ആരംഭിച്ചു. അത് കണ്ടതും ഫുമീനോ കസൂയ തോന്നി. താൻ മാത്രം ഒരു പയ്യന്റെയും ഹൃദയത്തിൽ കയറി പറ്റിയിട്ടില്ല എന്നവൾ ദുഃഖത്തോടെ തിരിച്ചറിഞ്ഞു. വൈകാതെ ഡേറ്റ് നടന്നു. അവർ ഡിന്നറിന് ഒന്നിച്ചു പോയി. സംസാരിക്കുമ്പോൾ ഒരു പാർട്ണറിൽ അല്ലെങ്കിൽ പ്രണയിക്കപ്പെടുന്ന പെൺകുട്ടിയിൽ എന്താണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്ന് അവൾ തിരക്കി. അതിലൊന്നും കാര്യമില്ലെന്നും എല്ലാ പെൺകുട്ടികളും തങ്ങളുടെ പണം കണ്ടാണ് വന്നിരിക്കുന്നതെന്നും യുനോഷി ബോയ്സ് വലിയ സമ്പത്തൊന്നുമില്ലാത്ത സാധാരണക്കാരാണെങ്കിൽ ഇതിൽ എത്ര പേർ വരും, എത്ര പേർ പങ്കെടുക്കും, തങ്ങളെ ആര് വിലമതിക്കും, അതുകൊണ്ട് പ്രതീക്ഷകളിലൊന്നും ഒരു കാര്യവുമില്ല എന്നായിരുന്നു അവന്റെ മറുപടി. മൂജി പറഞ്ഞു, അങ്ങനൊന്നും അടച്ചു പറയാൻ സാധിക്കില്ല. എല്ലാവരും പണം കണ്ടുവന്നവരാവണമെന്നില്ല. നിങ്ങളെ ഇഷ്ടപ്പെട്ട് വന്നവരും കൂട്ടത്തിലുണ്ടാകും. തായിക അങ്ങനൊരാളെയാണ് ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ താൻ ഈ ഷോയിൽ പോലും വരുമായിരുന്നില്ല എന്നുകൂടി അവൾ കൂട്ടിച്ചേർത്തു. ഡേറ്റ് അവിടെ വെച്ച് അവസാനിപ്പിച്ച് അവൾ അവിടെ നിന്ന് തിരികെ പോന്നു. പോകുന്ന വഴിയിൽ മദ്യപിച്ച രണ്ടുപേർ അവളുടെ അടുത്ത് വന്ന് അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഭാഗ്യവശാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുമ്പ് റീക്കു അങ്ങോട്ടേക്ക് കടന്നെത്തുകയും മദ്യവരെ അടിച്ചോടിക്കുകയും ചെയ്തു. ഇതേ സമയം അകത്തിരിക്കുകയായിരുന്ന ടൈഗ മൂജിയെ പറ്റി ചിന്തിക്കുകയായിരുന്നു. മറ്റുള്ള പെൺകുട്ടികളെ പോലെയല്ല മൂജി എന്ന് മനസ്സിലാക്കി അവൻ അവൾക്ക് പിന്നാലെ ഓടിച്ചെല്ലാൻ തുടങ്ങി. പക്ഷേ ഓടിയെത്തി അവൻ കണ്ടത് റീക്കുവിനൊപ്പം നിൽക്കുന്ന അവളെയായിരുന്നു. പരിക്കേറ്റിരുന്ന അവളെ റീക്കു തന്റെ തോളത്ത് കെട്ടി കൊണ്ടുപോവുകയായിരുന്നു. വൈകാതെ റീക്കി അവളെ രക്ഷപ്പെടുത്തിയ കാര്യം സുബാക്കിയുടെ ചെവിയിലെത്തി. സുബാക്കിക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം തോന്നി. ആ സമയം ഒന്നുകൂടി വ്യക്തമാകുന്നുണ്ടായിരുന്നു, സുബാക്കിയുടെ പുറത്തും ഒരു പൊള്ളലേറ്റ പാടുണ്ട്. അധികം വൈകാതെ അടുത്ത ഘട്ടം ആരംഭിക്കുകയായിരുന്നു. മൂന്ന് പെൺകുട്ടികൾക്കും ഡേറ്റ് ചെയ്യാൻ കൂട്ടത്തിലൊരാളെ ചൂസ് ചെയ്യണമായിരുന്നു. പക്ഷേ ആരാണ് അവർക്ക് മുമ്പിൽ വരുന്നത് എന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നാലുപേരും മാസ്കോട്ട് മാസ്കുകൾ വെച്ചിട്ടാണ് എത്തുക. ഫ്യുമീനക്ക് ടസേക്കൊപ്പം ഡേറ്റിന് പോകണമെന്നായിരുന്നു.
അവൾ സെലക്ട് ചെയ്തെങ്കിലും അവളുടെ സെലക്ഷൻ മാറിപ്പോയിരുന്നു. അവൾ സെലക്ട് ചെയ്തത് മിനായി ആയിരുന്നു. യുവിനും വല്ലായ്മ തോന്നി. യു സെലക്ട് ചെയ്തെങ്കിലും അവൾക്ക് ലഭിച്ചത് ടസൈ ആയിരുന്നു. ആരെ സെലക്ട് ചെയ്യും? ഇന്ന് മുജി വല്ലാതായി. നിൽക്കുന്നത് ടൈഗയും റീക്കുവുമാണ് എന്നവൾക്കറിയാമായിരുന്നു. അവൾക്ക് ക്രഷുണ്ടായിരുന്ന രണ്ടുപേർ അവർക്കടുത്തേക്ക് എത്തിയതും അവൾ പെട്ടെന്ന് തട്ടിവീണു. ടൈഗയും റീക്കുവും അവളെ സഹായിക്കാനെത്തി. രണ്ടുപേരും അവളെ ടച്ച് ചെയ്തിരുന്നു. ഉടൻ ഹോസ്റ്റ് അനൗൺസ് ചെയ്തു രണ്ടുപേരും അവളെ ടച്ച് ചെയ്തതിനാൽ അവർക്കൊപ്പം ഡേറ്റിന് പോകാൻ ആരു വേണമെന്ന ഡിസിഷനിലെത്തുവാൻ അവരിരുവരും തമ്മിൽ മത്സരിക്കണമെന്നായിരുന്നു അത്. വൈകാതെ ടൈഗയും റീക്കുവും തമ്മിലുള്ള മത്സരവീതി ഒരുങ്ങി. അതൊരു സ്കേറ്റിംഗ് മത്സരമായിരുന്നു. മൂജിയാണെങ്കിൽ വല്ലാതെ നെർവസ് ആയി. കാരണം അവൾക്ക് രണ്ടുപേരെയും ഇഷ്ടമായിരുന്നു. മത്സരത്തിനൊടുവിൽ വിജയിച്ചത് റീക്കുവായിരുന്നു. ടൈഗ വല്ലാതെ അപ്സെറ്റായി. വൈകാതെ ഫുമീനോയും മിനായും ഡേറ്റിനായി പോയി. പക്ഷേ യാത്രാമധ്യേ അവളുടെ വസ്ത്രത്തിൽ അഴുക്കുപറ്റി. അതോടെ മിനായി അവളെ വലിയൊരു സ്റ്റോറിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾക്കായി വസ്ത്രം വാങ്ങിക്കൊടുത്തു. അവൾ ഡ്രസ്സപ്പ് ചെയ്ത ശേഷം അവരൊന്നിച്ചൊരു റെസ്റ്റോറന്റിലേക്ക് ചെന്നു. ആ ആഡംബര റെസ്റ്റോറന്റിന്റെ അകം കണ്ട് ഫുമീനോ അതിശയിച്ചിരിക്കുകയായിരുന്നു. ആ സമയം അവരുടെ അടുത്തിരുന്ന ടേബിളിലെ മൂന്ന് പെൺകുട്ടികൾ ഫുമീനോയെ അപമാനിച്ചും മറ്റും സംസാരിക്കാൻ ആരംഭിച്ചു. ഫുമീനോ വല്ലാതെ അപ്സെറ്റായി. സ്കൂളിൽ വെച്ച് ബുള്ളിയിങ്ങിന് അവളിരയായതിന്റെ ട്രോമകൾ അവളെ ഉണർത്തി. തന്റെ ജീവിതത്തിൽ ആദ്യമായി ബുള്ളി ചെയ്യുന്നവരെ എതിർക്കുവാൻ അവൾ തീരുമാനിച്ചു. അവൾ ഇരിപ്പിടത്ത് നിന്ന് എഴുന്നേറ്റ് ചെന്ന് തന്നെ അപമാനിച്ച് സംസാരിച്ച് കളിയാക്കിയ പെൺകുട്ടികളുടെ ടേബിളിലേക്ക് നടന്നു. അവിടെ എത്തി അവളുടെ ടേബിളിലിരുന്ന് വെള്ളമെടുത്ത് ആ പെൺകുട്ടികളുടെ ദേഹത്തേക്ക് ഒഴിച്ചു. ശേഷം ദേഷ്യത്തിൽ അവിടെ നിന്ന് തിരികെ നടന്നു പോന്നു. മിനായി അവളുടെ പിന്നാലെ എത്തി അവളെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു. പക്ഷേ ഫുമീനോ വലിയ ദേഷ്യത്തിൽ രോഷം കൊണ്ടിരിക്കുകയായിരുന്നു. ആ ദേഷ്യം മിനായിക്ക് നേരെയും അവൾ കാണിച്ചു. അവനെപ്പോലൊരുത്തൻ സമ്പന്നനായ വ്യക്തി എന്തിനാണ് മാങ്കയൊക്കെ എഴുതി ജീവിക്കാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് പുച്ഛിച്ച് അവൾ അവന്റെ മാങ്കയോടുള്ള ഇഷ്ടത്തെയും സ്നേഹത്തെയും ചോദ്യം ചെയ്യുകയും ചെയ്തു. ശേഷം ഡേറ്റ് അവസാനിപ്പിച്ച് അവിടെ നിന്ന് പോന്നു. അവരുടെ ഡേറ്റ് കുളമായിട്ടായിരുന്നു അവസാനിച്ചത്. മറ്റൊരിടത്തിരുന്ന് സുബാക്കി അത് ലൈവ് കാണുന്നുണ്ടായിരുന്നു. സുബാക്കി പൊട്ടിച്ചിരിച്ചു. യാഥാർത്ഥ്യത്തിൽ അവളായിരുന്നു ഡേറ്റുകൾ കുളമാക്കുവാൻ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് നടത്തിയത്. ബാക്കിയുള്ള ഡേറ്റുകളും താൻ നശിപ്പിക്കും എന്നവൾ ആ നിമിഷം പറഞ്ഞു. എന്താവും സംഭവിക്കുക? സുബാക്കിയുടെ ഉദ്ദേശം എന്താണ്? മൂജി ആരെയായിരിക്കും തിരഞ്ഞെടുക്കുക? കഥയുടെ ആദ്യ ഭാഗം ഇവിടെ അവസാനിക്കുന്നു. തുടർന്ന് കാണുവാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റുകളിൽ രേഖപ്പെടുത്തുക. കഴിയുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും കൂട്ടുകാർക്ക് ഷെയർ ചെയ്തു കൊടുത്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത എപ്പിസോഡുമായി ഉടൻ കണ്ടുമുട്ടാം. അതുവരെ ബൈ.